ആശംസകൾ. നാടാണ് കേരളം, തിങ്ങിയ നാടാണ് കേരളം, എന്നുടെ നാടാണ് കേരളം, തിങ്ങിയ നാടാണ് നാടാണ് പൂക്കൾ നിറഞ്ഞൊരു നാടാണ് പൂക്കൾ നിറഞ്ഞൊരു നാടാണ് പൂക്കൾ നിറഞ്ഞൊരു നാടാണ് ആനക്കാരായിരമുണ്ടല്ലോ എന്തൊരു സുന്ദരം ഈ നാട്, എന്തൊരു സുന്ദരം ഈ നാട്. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം കളനിസ്വനം. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. നടമാടിടുന്നു തൈത്തെങ്ങുകൾ കുളിർത്തെന്നലിൽ, തീരി നീത്തി നടമാടിടുന്നു തൈത്തെങ്ങുകൾ കുളിർത്തെന്നലിൽ, കേളികൊട്ടിലുയരുന്നു കഥകളിൽ കേളിരേ ശാന്തരങ്ങളിൽ, ഓ സത്യധർമ്മ കേദാരമേ, സത്യധർമ്മ കേദാരമേ, സ്നേഹ സദനമായി വെൽഗനി, സ്നേഹസദനമായി വൽഗനി, സ്നേഹസദനമായി വൽഗനി, സ്നേഹസദനമായി വൽഗനി. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലും അത്തിടുന്നു സ്വരസാന്ത്വനം. അക്ഷരങ്ങൾ
കണിക്കൊന്ന സ്റ്റേറ്റ് അനിമൽ എലിഫന്റ് ബേർഡ് ഗ്രേറ്റ് ഹോൺബിൽ ഫിഷ് ഗ്രീൻ കമാൻ കേരളം എന്നുടെ നാടാണ് കേരം തിങ്ങിയ നാടാണ് കേരളം എന്നുടെ നാടാണ് കേരം തിങ്ങിയ നാടാണ് പുറക നിറഞ്ഞൊരു നാടാണ് പൂക്കൾ നിറഞ്ഞൊരു നാടാണ് പുറക നിറഞ്ഞൊരു നാടാണ് പൂക്കൾ നിറഞ്ഞൊരു നാടാണ് ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും എൻ്റെ കേരളം പരിവി ആശംസകൾ കൊച്ചു കൈരളി നീ രമ്യഹർമ്യ ഭൂമി സഹ്യസാനുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതിവരുവാനത്ത വത്സരങ്ങൾ ആസ്വദിച്ചു വന്നണയാൻ എത്ര ശലാഭങ്ങൾ കൊച്ചുമരച്ചില്ലകളിൽ കാവടിയാട്ടം വിഗതി കാട്ടി നൃത്തമാടും വാനരക്കൂട്ടം ചെഞ്ചുടിയിൽ പുളകം ചാർത്തും പേടമൺ കൂട്ടം അഴകിടുന്ന പീലി നിർത്തിക്കൊണ്ടു മല്ലാട്ടം അഴകിടുന്ന പീലി നിർത്തിക്കൊണ്ടു മല്ലാട്ടം കൊച്ചു കൈരളി ഭൂമി സഹ്യസാനുവില്ലി ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാൻ എത്ര വത്സരങ്ങൾ ആശ്രയിച്ച് വന്നണയാൻ എത്ര ശലാഭങ്ങൾ ചെവിരിപ്പിട്ട കൊച്ചുമേടുകൾ താണ്ടി കാടിറങ്ങി ഓടി വരും കാട്ടരുവികൾ സ്വയ വിചാരം നടത്തും വന്യജീവികൾ മധുരദീപ സ്വയരമുറത്തും കുഞ്ഞു കുരുവികൾ കൊച്ചു കൈരളി രമ്യഹർമ്മഭൂമി സഹ്യസാനുവിൽ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാനത്ര വത്സരങ്ങൾ എന്റെ സ്വർഗം ഇവിടെയോ ഇതെന്റെ സ്വപ്നമോ ഇവിടെ ജനിക്കാൻ കഴിഞ്ഞതെന്റെ ഭാഗ്യമോ എന്റെ സ്വർഗം ഇവിടെയോ ഇതെന്റെ സ്വപ്നമോ ഇവിടെ ജനിക്കാൻ കഴിഞ്ഞതെന്റെ ഭാഗ്യമോ പ്രകൃതി ഭംഗി കൈരളി നിനക്ക് ഗന്ധമോ മലനിരവും തീരവും നിനക്ക് ജന്മമോ മലനിരവും തീരവും നിനക്ക് ജന്മമോ കൊച്ചു കൈരളി നീ രമ്യഹർമ്മഭൂമി സഹ്യസാനുവിൽ നിൻ ദൃശ്യകലാഭം ആസ്വദിച്ചു മതി വരുവാൻ എത്ര വത്സരങ്ങൾ ആശ്രയിച്ചു വന്നണയാൻ എത്ര ശലഭങ്ങൾ കൊച്ചു കൈരളി നീ രമ്യഹർമ്മഭൂമി നമസ്കാരം ഇന്ന് കേരള പിറവി ദിനം ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളം 1956 നവംബർ 1-നാണ് രൂപം കൊണ്ടത്. കേരളം രൂപം കണ്ടപ്പോൾ 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ 14 ജില്ലകളുണ്ട്. മലയാളം പ്രധാന ഭാഷയായി സംസാരിക്കുന്ന കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. പാലക്കാട് ഏറ്റവും വലിയ ജില്ലയും ആലപ്പുഴ ഏറ്റവും ചെറിയ ജില്ലയുമാണ്. ഭൂപ്രകൃതി കാലാവസ്ഥ എന്നിവ കൊണ്ട് വൈവിധ്യമാർക്കുന്നതാണ് നമ്മുടെ കൊച്ചു കേരളം. എല്ലാവർക്കും ഒരിക്കൽ കൂടി കേരളപ്പിറവി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ കേരളപ്രിയ ആശംസകൾ. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. 1956 നവംബർ 1 കേരള സംസ്ഥാനം നിലവിലായത്. കേരളത്തിൽ 14 ജില്ലകളുണ്ട്. നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. തുഞ്ചത്ത് എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ്. നന്ദി. നമസ്കാരം. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ല 1949 ജൂലൈ 1 രൂപീകരിച്ചത്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ജില്ലയാണ് തിരുവനന്തപുരം. കൊട്ടാരങ്ങളുടെ നഗരം, പ്രതിമകളുടെ നഗരം എന്നിങ്ങനെ ഈ ജില്ലയെ വിശേഷിപ്പിക്കുന്നു. നന്ദി. നമസ്തേ. കേരളത്തിലെ 14 ജില്ലകളിൽ ഒന്നാണ് കൊല്ലം ജില്ല. 1957 ആഗസ്റ്റ് 17 ആലപ്പുഴ ജില്ല സ്ഥാപിതമായത്. കൊല്ലം, കോട്ടയം എന്നീ ജില്ലകൾ വിഭജിച്ചാണ് ആലപ്പുഴ ജില്ല രൂപം കൊണ്ടത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയുമാണ് ആലപ്പുഴ. എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ. നന്ദി. കേരളത്തിലെ 5 ജില്ല അക്ഷര ജില്ലയിൽ നിന്നാണ് ഇത് അറിയപ്പെടുന്നത്. 1949 ഇത് രൂപീകൃതമായത്. താങ്ക് യു. എൻ്റെ പേര് കാർത്തിക് നായർ. ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. കേരളത്തിലെ ആദ്യത്തെ മെട്രോ എറണാകുളത്താണ്. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നത് കൊച്ചി. നെഹ്റു സ്റ്റേഡിയം എറണാകുളം. എല്ലാവർക്കും കേരള പിറവി ആശംസകൾ. തൃശ്ശൂർ തൃശിവപേരൂർ എന്ന് അറിയപ്പെട്ടിരുന്നു കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം. പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയും നാട്. തിരുവോണത്തോടനുബന്ധിച്ച് പുലികളി നടക്കുന്ന ജില്ല. മലപ്പുറം ജില്ല നിലവിൽ വന്നത് 1969 ജൂൺ 16. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് മലപ്പുറം. അക്ഷയ പദ്ധതിക്ക് തുടക്കമിട്ടതും മലപ്പുറമാണ്. താങ്ക് യു. കാലിക്കത്തൂർ പേരില് അറിയപ്പെടുന്നു. 1957 ജനുവരി 1 ഇത് നിലവിൽ വന്നിരുന്നു. സാമൂതിരിയാണ് ഇതില പരിചയുന്നത്. താങ്ക് യു. നമസ്കാരം. എൻ്റെ പേര് ആദ്യായി. എല്ലാവർക്കും എൻ്റെ കേരള പിറവി ആശംസകൾ. കണ്ണൂർ കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് 2 സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂർ. തെയ്യങ്ങളുടെ നാടായി അറിയപ്പെടുന്ന ജില്ല. ഏറ്റവും അധികം കടൽത്തീരമുള്ള ജില്ല. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ജില്ല. ഇതൊക്കെയാണ് കണ്ണൂരിൻ്റെ പ്രധാന വിശേഷണങ്ങൾ. നന്ദി. കാസർഗോഡ് കേരളത്തിൻ്റെ വടക്കേ ഭാഗത്തുള്ള ജില്ലയാണ് കാസർഗോഡ്. തെയ്യങ്ങളുടെയും കോട്ടകളുടെയും നാടാണ് കാസർഗോഡ്. യക്ഷഗാനവും പൂരക്കളിയും എന്നിവ ഈ നാട്ടിലെ കലാരൂപങ്ങളാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ 12 ജില്ലയാണ് വയനാട്. വയനാട് രൂപം കൊണ്ടത് 1980 നവംബർ 1 ആണ്. നമസ്കാരം. ഇനി അവിടെ പറയാൻ പോകുന്നത് പാലക്കാട് ജില്ലയെ കുറിച്ചാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് പാലക്കാട്.
ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിക്കുന്ന ജില്ലയാണ് പാലക്കാട്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്നു പാലക്കാട്. നന്ദി. 1972 ജനുവരി 26-ന് ഇടുക്കി ജില്ല നിലവിൽ വന്നത്. കേരളത്തിൽ സുഗന്ധവ്യഞ്ജന ജില്ല എന്നും അറിയപ്പെടുന്നു. കേരളത്തിൻ്റെ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ലയാണ് ഇടുക്കി. താങ്ക് യു. എല്ലാവർക്കും എൻ്റെ കേരള പിറവി ആശംസകൾ. കേരളം എന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്, പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്, പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും ആനകളാറുകളുണ്ടല്ലോ, ആടി നടക്കും മയിലുണ്ട്. എന്തൊരു സുന്ദരം ഈ നാട്, എന്നും സുന്ദരം എന്നാട്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഇന്ന് നവംബർ 1 കേരള പിറവി ദിനം. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറ് അറ്റത്തുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് 1956 നവംബർ 1-നാണ്. കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ട് ഇന്ന് 65 വർഷം തികയുന്നു. കേരള സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ രാജ്യത്തിന് പോലും മാതൃകയാണ്. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ തൃശൂർ, തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം, മലബാർ എന്നീ ജില്ലകളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് 14 ജില്ലകളായി മാറി. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ മലയാളമാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ആനയാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മരം തെങ്ങാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്നയുമാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടാണ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട്, നാളികേരത്തിൻ്റെ നാട് എന്നൊക്കെ നാം കേരളത്തെ വിശേഷപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ കേരള പിറവി ആശംസകൾ. കേരളം, കേരളം എത്ര സുന്ദരം, ഒരുമയുള്ള നാടിത്, പെരുമയുള്ള നാടിത്, ഞാൻ ജനിച്ച നാടിത്, ദൈവത്തിൻ്റെ സ്വന്തം നാടിത്, ദൈവത്തിൻ്റെ സ്വന്തം നാടിത്. നന്ദി. നമസ്തേ എല്ലാവർക്കും, എൻ്റെ കേരള പിറവി ആശംസകൾ. കേരളം എന്നുടെ നാടാണ്, കേരം തിങ്ങും നാടാണ്, പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്, പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും ആനകളാറുകളുണ്ടല്ലോ, ആടും മയിലുകളുണ്ടല്ലോ, എന്തൊരു സുന്ദരം ഈ നാട്, എന്നും സുന്ദരം എന്നാട്. നന്ദി. നവംബർ 1 കേരള പിറവി ദിനത്തിൽ ഞാനൊരു കവിത ചൊല്ലാം. കേരം തെങ്ങും നാടാണല്ലോ നമ്മുടെ കേരള നാട്, കവികൾ പുകഴ്ത്തും നാട്, കരൾ കവരുന്നൊരു നാട്, പച്ച പിടിച്ചൊരു മലകൾ, കൊച്ചരുവികൾ, കാട്ടാറ്, കുളിർക്കാറ്റേറ്റുകുണുങ്ങും കതിരണി വയലുകൾ നീളെ, നിത്യവസന്തം പുണരും പൂങ്കാവുകളുടെ നാട്, വഞ്ചിപ്പാട്ടിൻ നാട്, തുള്ളൽ കഥയുടെ നാട്, കഥകളി മുദ്രകൾ കാട്ടും കരളി തമ്മുടെ നാട്, മണ്ണിൽ സ്വർഗം തീർക്കും കൃഷിവലന്മാരുടെ നാട്, വിവിധ മതങ്ങൾ പുലരും വൈവിധ്യത്തിൻ നാട്, നന്മ നിറഞ്ഞൊരു നാട് നമ്മുടെ കേരള നാട്. നന്ദി. Thank you.
വന്ദന. ഇന്ന് 2021 നവംബർ 1 ലോകമെമ്പാടുമുള്ള മലയാളികൾ കേരള പിറവി ആഘോഷിക്കുന്നു. ഭാഷാ അടിസ്ഥാനത്തിൽ കേരളം എന്ന സംസ്ഥാനം 1956 നവംബർ 1-നാണ് രൂപം കൊണ്ടത്. പർവ്വതശ്രേണികളും താഴ്വരകളും നദികളും കായലുകളും കൊണ്ട് രമണീയമായ പ്രകൃതിയാൽ അനുഗ്രഹീതമാണ് കേരളം. വടക്ക് വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ കർണാടകം, തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ തമിഴ്നാട്, പടിഞ്ഞാറ് ലക്ഷദ്വീപിലേക്കുള്ള സമുദ്രവാതായനം. എത്ര ഭംഗിയുള്ള ഭൂപ്രദേശമാണ് നമ്മുടെ കേരളം. പ്രകൃതി കനിഞ്ഞു നൽകിയ സമ്പത്തും അഴകും അപൂർവതകളും കൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം ആ പേരിന് തികച്ചും അർഹം തന്നെ. എല്ലാവർക്കും എന്റെ കേരള പിറവി ആശംസകൾ. നന്ദി, നമസ്കാരം. ആശംസകൾ. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച നമ്മുടെ മലയാള ഭാഷയ്ക്ക് ആദരവ് നൽകി ശ്രീ ശിവൻ മുപ്പത്തടം എന്ന കവി എഴുതിയ മാതൃഭാഷാ ഗീതം എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. മലയാളമാണെൻ്റെ മാതൃഭാഷ, മലനാടിൻ അഭിമാന ദേശഭാഷ, മഹിമകൾ നിറയുന്ന മധുരഭാഷ, മലയാളികൾക്കു തൻ ജീവഭാഷ. തുഞ്ചനും കുഞ്ചനും ചെറുശേരിയും തുയിലുണർത്തിപ്പോന്ന കാവ്യഭാഷ, ഈവിയും സീവിയും നെടുങ്ങാടിയും ഇഴ ചേർത്തുയർത്തിയ ഗദ്യഭാഷ. മലയാളമാണെൻ്റെ മാതൃഭാഷ, മലനാടിൻ അഭിമാന ദേശഭാഷ, മഹിമകൾ നിറയുന്ന മധുരഭാഷ, മലയാളികൾക്കു തൻ ജീവഭാഷ. അമ്മയേകും മുലപ്പാല് പോൽ ശുദ്ധമാം നന്മയോലുന്നൊരു നല്ല ഭാഷ. ജന്മകാലം മുതൽ ജീവകാലം വരെ ഉണ്മയും ഉയരുമാണെൻ്റെ ഭാഷ. മലയാളമാണെൻ്റെ മാതൃഭാഷ, മലനാടിൻ അഭിമാന ദേശഭാഷ. നന്ദി. ശുകൈരളി നീ രമ്യഹർമ്യ ഭൂമി, സഹ്യ സാന്ദുവിൽ നിൻ ദൃശ്യ കലാഭംഗി, ആസ്വദിച്ചു മധു വരുവാൻ എത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാൻ എത്ര ശലഭങ്ങൾ. കൊച്ചു കൈരളി നീ രമ്യ ഹർമ്യ ഭൂമി,
സഹ്യസാന്ദുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മധുവരുവാൻ എത്ര വത്സരങ്ങൾ ആശ്രയിച്ചു വന്നണയാൻ എത്ര ശലഭങ്ങൾ. നമസ്കാരം, ഞാൻ ശ്രീനിരേന്ദ്രൻ. എല്ലാവർക്കും കേരള പിറവി ദിനം ആശംസകൾ. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്, പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. പച്ച വിരിക്കും വയലുകളും പാടിത്തളരും പക്ഷികളും. ആനകളാറുകളുണ്ടല്ലോ, എന്തൊരു സുന്ദരമെന്നാട്, എന്നും സുന്ദരമെന്നാട്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. നന്ദി, നമസ്കാരം. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്. പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും. പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും. ആനകളാറുകളുണ്ടല്ലോ, ആടി നടക്കും മയിലുണ്ട്. ആനകളാറുകളുണ്ടല്ലോ, ആടി നടക്കും മയിലുണ്ട്. എന്തൊരു സുന്ദരം ഈ നാട്, എന്നും സുന്ദരം ഇന്നാട്. എന്തൊരു സുന്ദരം ഈ നാട്, എന്നും സുന്ദരം ഈ നാട്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്. തനനാന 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 തനനാന. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ. താങ്ക് യു.
നമസ്കാരം. 1949 ജൂലൈ 1-നാണ് കോട്ടയം ജില്ല രൂപീകരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ നഗരമാണ് കോട്ടയം. 3 L-കളുടെ പേരിൽ പ്രശസ്തമാണ് ഈ ജില്ല. ലാൻഡ് ഓഫ് ലെറ്റേഴ്സ്, ലാക്റ്റസ് ആൻഡ് ലേക്സ് എന്നാണ് കോട്ടയത്തെ വിശേഷിപ്പിക്കുന്നത്. കോട്ടയത്തുകാരുടെ റബ്ബർ കൃഷിയും കോട്ടയത്തു നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങളും ഇവിടുത്തെ തടാകങ്ങളുമാണ് ഈ വിശേഷണത്തിന് അടിസ്ഥാനം. അക്ഷരങ്ങളുടെ നാട് എന്നും കോട്ടയത്തെ വിശേഷിപ്പിക്കുന്നു. നന്ദി. സുന്ദര കിരകിദാര ഭൂമി ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി ഇത് ശ്യാമ സുന്ദര കിരകിദാര ഭൂമി മാനവർക്കു സമദന ദിയമവലിതൻ ഭൂമി മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി ശ്യാമസുന്ദര കിരകിദാര ഭൂമി പൊൻപതിരുകൾ വിളി ചീടും ഭൂമി ശ്യാമസുന്ദര കിരകിദാര ഭൂമി ജനജീവിത ബലധാന്യ സമ്പന്ന ഭൂമി നവയുഗത്തിൻ പൊൻപതിരുകൾ വിളി ചീടും ഭൂമി
നിരകളാടും ഒരു ഹരിതചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം കായലലകൾ പുൽകും കണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട് നിറപൊലിയേകാമെന്നറിയ നേരിന പുതുവിള നേരുന്നോരിനിയ നാടിത കുട്ടനാടി നീണം കേരനിരകളാടും ഒരു ഹരിതചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം നമസ്കാരം. ഏഴാം ക്ലാസ്സിൽ നിന്നും അബ്ദുൽ സുധീഷ്. ഇന്ന് കേരളപ്പിറവി ദിനം. കേരളത്തെ കുറിച്ച് എൻ്റെ അച്ഛൻ എഴുതിയ ഒരു കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. മധുരം മലയാളം നമ്മുടെ ഹൃദയം, മണ്ണിൻ ഗന്ധം മലയാളം, എൻ്റെ നാട് കേരള നാട്, പുഴയുടെ താളം മലയാളം, കിളിഞ്ഞു ചുണ്ടുകൾ ആദ്യം ചൊല്ലി അമ്മ മലയാളം, എൻ്റെ നാട് കേരള നാട്, സ്നേഹത്തിൻ നോമ്പുകളായി നമ്മുടെ കേരളം, എൻ നാടിൻ പിറന്നാൾ ആശംസകൾ, മഹാമാരികൾ അതിജീവിച്ചു നാടിൻ നന്മകൾ പെയ്തിറങ്ങി എൻ്റെ നാട് കേരള നാട്, എൻ നാടിൻ പിറന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി. നമസ്കാരം. ഞാൻ ദേവി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ഞാൻ കേരളപ്പിറവിയെ കുറിച്ച് ഒരു പ്രസംഗമാണ് ചെയ്യുന്നത്. 1956 നവംബർ 1 കേരളം രൂപീകരിച്ചു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം കൊച്ചി, തിരുവിതാംകൂർ, മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ എന്നിങ്ങനെ മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കേരളം രൂപീകരിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ
നവംബർ 1 കേരളപ്പിറവി ദിനമായി ആചരിക്കുന്നു. ഈ കൊല്ലം കേരളം അതിൻ്റെ 65-ാമത് പിറന്നാളാണ് ആഘോഷിക്കുന്നത്. മലകളും പുഴകളും പച്ച പുതച്ച വയലുകളും വിവിധ പക്ഷി മൃഗാദികളും ചേർന്ന് സുന്ദരമാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് ഈ നാടിനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നു. ഈ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ കൊച്ചു കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഏറെയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി പല മേഖലകളിലും കേരളം മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. ഓണവും വിഷുവും തിരുവാതിരയും എല്ലാം നമ്മുടെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ആഘോഷങ്ങളാണ്. പൂജവും പെരുന്നാളും നമ്മൾ ജാതി മത വ്യത്യാസമില്ലാതെ ആഘോഷിക്കുന്നു. ഒരുമയോടെ ഒരേ മനസ്സോടെ കേരളത്തിൻ്റെ പുരോഗതിക്കായി നമുക്ക് കൈകോർക്കാം. എല്ലാ കേരളീയർക്കും എൻ്റെ കേരളപ്പിറവി ആശംസകൾ. നന്ദി. ാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും, കണുവലിയും ഈറൻ കാറ്റിൽ, ഇളഞ്ഞാറിൻ നിലയാടും, കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നറിയ നേരിനാ, പുതുവിള നേരുന്നോരിനിയ നാടിടാ. കുട്ടനാടിനീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം. കണ്ണോടു കരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ, ഞാൻ ചോല പച്ചവള കൊന്നും തെളിക്കൊലുസ, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ, കൊച്ചികൾ പകൽ നീളേക്കിനാ കാണും, ഒട്ടിടുമനുരാഗ കരൾ പോലെ, മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത തീരം. കതിരിടും സ്വർണമണി നിറമോ, കണ്ണിനു കണിയാകും നിറപ്പറയോ, പെണ്ണാളു കൊയ്തുവരും കച്ച നിറ പൊലിയാ, നെല്ലറ നിറയേണം മനസ്സു പോലെ, ഉത്സവ തുടിതാളത്തൊടിയേറ്റം, മത്സര കളിവള്ളത്തിരയോട്ടം, പെണ്ണിനു മനമാകെ തളിരാട്ടം. പാടാ കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം. കേരളപ്പിറവി.
മധുര മലയാളം നമ്മുടെ ഹൃദയം മണ്ണിൻ ഗന്ധ മലയാളം പുഴയുടെ താള മലയാളം കിളിർന്നു ചുണ്ടുകൾ ആദ്യം മോന്തി അമ്മ മലയാള സ്നേഹത്തിന്റെ നാവുകൾ നമ്മുടെ മലയാളം കേരളപ്പിറവി ആശംസകൾ Good morning to everyone. Respected principal, teachers and my dear friends. Today is Kerala Parvi, the birthday of state Kerala. The state was formed in November 1st, 1956. Kerala is also called as God's own country due to its natural beauty and backwaters. We believe the state was formed by Parsiraj through his acts across the Arabian Sea. That land changed into Kerala. E.M.S. Nambudiripad was our first chief minister. The first election for the Kerala is done on 1957. Kerala is also known as the land of spices. Kerala is the first state in the India to recognize tourism as an industry. Kerala state have 4 international airports. The day to remember our traditional culture and arts etc. I wish a happy Kerala Parva to all. Thank you. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം കേരളത്തിൻ്റെ 65th പിറന്നാൾ ആഘോഷിക്കുന്നു. 1956 നവംബർ 1 ഭാഷാടിസ്ഥാനത്തിൽ മലയാളം പ്രധാന ഭാഷയായി കേരളത്തിൽ രൂപം കൊണ്ടത്. നവംബർ 1 മലയാളികൾക്ക് കേരള പിറവി ദിനം മാത്രമല്ല മലയാളി ഭാഷാ ദിനം കൂടിയാണ്. നമ്മുടെ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 14 ജില്ലകളുള്ള കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സർക്കാരിൻ്റെ തലവൻ ഗവർണറാണെങ്കിലും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ് ഭരണം നിർവഹിക്കുന്നത്. നവംബർ 1 ഓരോ മലയാളികളുടെ അഭിമാനവും സന്തോഷവുമായ ദിനമാണ്. എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ. നന്ദി.